അപ്പോൾ ഈ ഒരു അപ്ഗ്രേഡേഷൻ വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു വേണ്ട ഒരു SSD ആണ്. SSD ഇത് 120 GB SSD ആണ്. ഇത് കിങ്സ്റ്റൺ്റെ ആണ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ആമസോണിൽ ഏകദേശം 2000 താഴെ ഉണ്ടായ താഴെ പ്രൈസിൽ ലഭിച്ചതാണ്. ഇത് A400 എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് നമ്മൾ സാധാരണ ഹാർഡ് ഡിസ്കിനേക്കാളും 10x ഫാസ്റ്റർ ആയിട്ടുള്ള സ്പീഡ് ഉണ്ടാകും എന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇൻസ്റ്റാളേഷന് ശേഷം ഇതിൻ്റെ സ്പീഡ് എങ്ങനെയാണ്. ഇത് ഞാൻ എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവ് ആയിട്ട് ഉപയോഗിച്ച് നോക്കിയാണ്. കുഴപ്പമില്ല, നല്ല സ്പീഡുണ്ട് ഡാറ്റകൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി. പിന്നെ അടുത്തായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് OS മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു SATA to USB കേബിളോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ഹാർഡ് ഡ്രൈവ് എൻക്ലോഷർ നമുക്ക് ഉപയോഗിക്കാം. ഇതും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഏകദേശം ഒരു 400 രൂപ വില വരും. ഇത് TB പ്രൊഡക്റ്റാണ്. ഇത് 2.5 ഹാർഡ് ഡിസ്കും അതുപോലെ SSD ഒക്കെ എൻക്ലോഷർ ചെയ്യാൻ പറ്റും. നമുക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സോ ഇത് ഞാൻ ഇത് ഓപ്പൺ ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്, ഹാർഡ് ഡ്രൈവ് എൻക്ലോഷർ എന്ന്. ഇതൊരു കേസാണ്. കേസിൻ്റെ ഉള്ളിൽ ഇത് ഇതുപോലെ വേറൊരു സ്ലോട്ടുണ്ട്. ഈ സ്ലോട്ട് ഉള്ളിൽ നമുക്ക് ഹാർഡ് ഡ്രൈവ് അല്ലെങ്കിൽ SSD ഒക്കെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞിരുന്നത് USB 3 സപ്പോർട്ടറാണ്. ഇതാണ് USB 3 സ്ലോട്ട്. ഇവിടെ LED ഇൻഡിക്കേറ്ററാണ്. ഇത് ഞാൻ പറഞ്ഞാൽ എക്സ്റ്റേണൽ പവർ സപ്ലൈയുടെ ആവശ്യമില്ല, നമുക്ക് നേരിട്ട് USB കണക്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന USB 3 കേബിൾ. പിന്നെ ഇതൊരു ഒട്ടിക്കുന്ന ഒരു റബ്ബർ പാഡാണ്. ഇത് നമുക്കിത് ഹാർഡ് ഡ്രൈവ് അല്ലെങ്കിൽ SSD ഒക്കെ നമുക്ക് ടൈറ്റായിട്ട് നമുക്ക് മുറുകി ഇരിക്കാൻ വേണ്ടി നമുക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതൊരു സ്മോൾ സ്ക്രൂ ഡ്രൈവറാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ സ്ക്രൂ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേബിൾ തികച്ച് ഗുഡ് ക്വാളിറ്റിയാണ്. ഇതാ കേസിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്തെടുത്തു. ഇത് SSD ഇൻസേർട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി. ഇത് ഈ രീതിയിൽ ഇതിൻ്റെ സ്ലോട്ടിൻ്റെ ഇതനുസരിച്ച് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. സോ ഇത് ഇൻസേർട്ട് ആയിട്ടിരിക്കുകയാണ്. നമുക്കിവിടെ USB 3 കേബിൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാം. SSD ഞാൻ ലാപ്ടോപ്പായി കണക്ട് ആയി. ഇനി നമുക്കിത് ലാപ്ടോപ്പായിട്ട് കണക്ട് ചെയ്യാം. റണ്ണിങ് ആയിട്ടുണ്ട്. ഡ്രൈവ് ഇവിടെ ഡിക്റ്റേറ്റ് ചെയ്തിരിക്കും. 120 GB നമുക്ക് ടോട്ടൽ 111 GB യൂസ് ചെയ്യാൻ അവൈലബിൾ ആണ്. നമുക്കാദ്യം തന്നെ ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഗൂഗിളിൽ പോയി partitionwizard.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം വരുന്ന റിസൾട്ട് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് കംപ്ലീറ്റ്ലി ഒരു ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. ഇപ്പോൾ ഇതിൻ്റെ സൈറ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതിൽ നമുക്ക് മിനി പാർട്ടീഷൻ ടൂൾ വിസാർഡ് ഫ്രീ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യാം. സോ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ഇത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഡൗൺലോഡ് ചെയ്യുന്നില്ല. സോ നമുക്കിത് നമുക്ക് ഈ ടൂൾ നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരുന്നു വരുന്നത്. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ മിനി ടൂൾ പാർട്ടീഷൻ വിസാർഡ് ഫ്രീ തന്നെ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇത് ഓപ്പൺ ആയിരിക്കുകയാണ്. ഈ ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉള്ള ഡിസ്കും അതുപോലെ തന്നെ നമ്മുടെ SSD ഇതിൽ കാണിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും പാർട്ടീഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്യേണ്ടത് നമുക്ക് SSD ഇതാണ്, ഡിസ്ക് 2 ആണ് നമ്മുടെ SSD. സോ അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ക്ലിക്ക് മൈഗ്രേഷൻ OS എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഓപ്ഷൻ വരും. ഒന്ന് നമുക്കൊരു റീപ്ലേസ് ചെയ്യുന്ന സിസ്റ്റം, അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി മൂവ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് AI ക്ലിക്ക് ചെയ്യാം. കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോവാം. ഇവിടെ നമുക്ക് ഇതിൻ്റെ നമ്മുടെ SSD ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. ഏതിലേക്കാണ് മൈഗ്രേറ്റ് ചെയ്യേണ്ടത്, ഏതിലേക്കാണ് ഇത് OS കോപ്പി ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ കൊടുക്കുക ഇത് ഡിസ്ക് 2 കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഡിസ്ക് ടു ടെസ്റ്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ കാണിക്കും. അതായത് നമ്മൾ ഡേറ്റ എന്തെങ്കിലും ഉണ്ട് അതെല്ലാം കംപ്ലീറ്റ്ലി ഫോർമാറ്റ് ആവും. അപ്പോൾ ഞാനിത് ഇപ്പോൾ ക്യാമറയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ കാണാവുന്ന രണ്ട് ഓപ്ഷൻസ് ആണ്. നമുക്ക് കോപ്പി ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് തരും. ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ യൂസ് ചെയ്യുകയാണ്. ഇതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ കൊടുത്തു, യെസ് കൊടുത്തു. ഇപ്പോൾ ഇത് പാർട്ടീഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കോപ്പി ചെയ്യാൻ. ഇത് കുറച്ച് സമയമെടുക്കും. നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്കിൻ്റെ സൈസ് അല്ലെങ്കിൽ അതിൻ്റെ എത്രമാത്രം ഡേറ്റകളുണ്ട് എന്നതിനെ പറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത്രയും കോപ്പി ചെയ്യാനെടുക്കുന്ന സമയം. അപ്പോൾ കോപ്പി ചെയ്യുന്ന സമയത്ത് ചോദിക്കും റീസ്റ്റാർട്ട് കൊടുക്കുക. റീസ്റ്റാർട്ടിന് ശേഷം ഇത് കോപ്പിംഗ് പ്രോസസ്സ് ഇത് കണ്ടിന്യൂ ചെയ്യും. അതിനുശേഷം കംപ്ലീറ്റ് ആയതിനു ശേഷം ലാപ്ടോപ്പ് തന്നെ റീസ്റ്റാർട്ട് ആവും. ഇതിപ്പോൾ OS കംപ്ലീറ്റ് കോപ്പി ചെയ്ത് കഴിഞ്ഞു, ലാപ്ടോപ്പ് റീസ്റ്റാർട്ട് ആയിരിക്കുകയാണ്. റെഡ് കളർ കാണുന്നതാണ് SSD-യിലേക്ക് വിൻഡോസ് കോപ്പി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോസിൻ്റെ ഒരു കോപ്പി ഓൾറെഡി തന്നെ നമ്മുടെ പഴയ ഹാർഡ് ഡിസ്കിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ക്രൂ റിമൂവ് ചെയ്താൽ നമുക്ക് ഈ DVD ഡ്രൈവ് ഊരിയെടുക്കാം. സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മൾ ബാക്കിലോട്ട് വലി ഈ ഡ്രൈവ് റിമൂവ് ആയി വരും. ഇതാണ് ഇതിൻ്റെ ഡ്രൈവ്. ഇതൊരു ആവശ്യമില്ലെങ്കിൽ, ഇന്നത്തെ കാലത്ത് പല ടൈമിലും ആവശ്യമില്ലെങ്കിൽ നമുക്കിതൊരു അഡീഷണൽ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഈ DVD ഡ്രൈവിൻ്റെ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാം. അതിനുവേണ്ടി CADI എന്ന് പറഞ്ഞിട്ടൊരു ഡിവൈസ് അവൈലബിൾ ആണ്. നമുക്കൊരു അഡീഷണൽ ഹാർഡ് ഡിസ്ക് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ റിമൂവ് ചെയ്ത അല്ല ലാപ്ടോപ്പിൻ്റെ അകത്തു നിന്ന് റിമൂവ് ചെയ്ത ഹാർഡ് ഡിസ്ക് നമുക്ക് ഈ ഒരു സ്പേസിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെയാണ് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക്. ഇത് ഹാർഡ് ഡിസ്ക്, ബാറ്ററി, ഇത് റാം. ഹാർഡ് ഡിസ്ക് ഇവിടെ നിന്ന് തന്നെ പതുക്കെ ലിഫ്റ്റ് ചെയ്തിട്ട് പതുക്കെ ബാക്കിലോട്ട് പുള്ളി വലിച്ചു കഴിഞ്ഞ് ഹാർഡ് ഡിസ്ക് റിമൂവ് ആയി വരും. ഇപ്പോൾ ഹാർഡ് ഡിസ്ക് തന്നെ റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതൊരു കേസിൻ്റെ ഒരു ചെറിയൊരു കേസിൻ്റെ ഉള്ളിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കത് പതുക്കെ കേസിൻ്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് SSD-ൻ്റെ ഉള്ളിൽ വയ്ക്കണം. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡ് മാറ്റിയിട്ട് നമുക്ക് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹാർഡ് ഡിസ്ക് നമുക്ക് എടുക്കാം. ഇതിവിടെ ചെറിയൊരു നോ പോലെ കൊടുത്തിരിക്കുകയാണ്. ചെറിയൊരു അത് നമുക്ക് സൈഡിലോട്ട് ഇത് പതുക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഹാർഡ് ഡിസ്ക് ഊരിയെടുക്കാം. ഇപ്പം കാണാൻ സാധിക്കും ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് ഇത് ഊരിയിട്ടിരിക്കുകയാണ്. ഇത് 1 TB Seagate-ൻ്റെ മൊബൈൽ HDD. ഇത് നമുക്ക് പതുക്കെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിപ്പോ പെർഫെക്റ്റ് ആയിട്ട് ഇൻസേർട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് കമ്പ്യൂട്ടർ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി ഇത്
OS മൈഗ്രേറ്റ് ചെയ്തത് അതിൻ്റെ ഇത് അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അപ്പോൾ നമുക്കിതിൽ കാണാൻ എല്ലാ പാർട്ടീഷനും അതുപോലെ കോപ്പി ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇതാണ് ബേസിക് ഡിസ്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ ഞാൻ നെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്, HDDയും SSDയും തമ്മിലുള്ള പെർഫോമൻസിൽ എത്രമാത്രം വ്യത്യാസമുണ്ട് എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.